Hello friends, welcome to my channel Dental Tips. I am Dr. Sujala, dental surgeon. പല്ലു കടിക്കുന്ന ശീലം നമുക്കിടയിൽ പലർക്കുമുണ്ട്. മിക്കവരും ഉറക്കത്തിലാണ് പല്ലു കടിക്കാറ്. പല്ലു കടിക്കുക, പല്ലിറുമുക തുടങ്ങിയ ശീലങ്ങളെ ബ്രക്സിസം എന്നാണ് വിളിക്കുന്നത്. മുതിർന്നവരിലെ കുട്ടികളിലും ഇത് കണ്ടുവരാറുണ്ട്. പല്ലു കടിക്കുന്നതിന്റെ കാരണം കൃത്യമായി നിർണ്ണയിക്കാൻ പ്രയാസമാണ്. എങ്കിലും പ്രധാന കാരണമായി വിശ്വസിക്കുന്നത് ഉത്കണ്ഠയും സമ്മർദ്ദവുമാണ്. മാനസിക സമ്മർദ്ദം ഉറങ്ങുമ്പോൾ പല്ല് കടിക്കുന്നതിന് കാരണമാകും. ചിലപ്പോൾ പല്ലുകളുടെ തെറ്റായ വിന്യാസവും വളഞ്ഞതോ നിരതെറ്റിയതോ ആയ പല്ലുകളും ബ്രക്സിസത്തിന് കാരണമാകാറുണ്ട്. വിഷാദത്തിനും ഉത്കണ്ഠയ്ക്കും ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ചില മരുന്നുകളും ഈ അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. അമിതമായ മദ്യപാനം, പുകവലി, മയക്കുമരുന്നുകളുടെ ഉപയോഗം തുടങ്ങിയവയും ബ്രക്സിസത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഇനി ബ്രക്സിസം ഉള്ളവരിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അസാധാരണമായ പല്ല് തേയ്മാനമാണ് ഇവരിൽ പ്രധാനമായി കാണപ്പെടുന്നത്. അതുപോലെ ഇനാമലിന്റെ പുറം പാളികൾക്ക് തേയ്മാനം സംഭവിക്കുകയും ഡെന്റിൻ പുറത്ത് കാണപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ. പല്ലുകളിൽ പൊട്ടൽ ഉണ്ടാവുകയും അതുപോലെ പല്ലിന് പുളിപ്പ് അനുഭവപ്പെടുകയും ചെയ്യും. സിവിയർ ബ്രക്സിസം ഉള്ള പേഷ്യൻസിൽ പല്ലിൽ ചെയ്തിരിക്കുന്ന ഫില്ലിങ്ങുകൾ പൊട്ടിപ്പോകാറുണ്ട്. ബ്രക്സിസം ഉള്ളവരിലുള്ള മറ്റൊരു പ്രശ്നമാണ് രാവിലെ വാ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും അസ്വസ്ഥതയും. അതുപോലെ താടിയെല്ലിൽ വേദനയും ചെവി വേദനയും അനുഭവപ്പെടാറുണ്ട്. ബ്രക്സിസത്തിനുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പല്ല് കടിക്കുന്നതിന് പ്രത്യേക ചികിത്സകളൊന്നുമില്ല. എന്നിരുന്നാലും ബ്രക്സിസം കുറയ്ക്കാനും നിയന്ത്രിക്കാനും മാർഗങ്ങളുണ്ട്. സമ്മർദ്ദമോ ഉത്കണ്ഠയോ മൂലമുണ്ടാകുന്ന ബ്രക്സിസം ആണെങ്കിൽ സ്ട്രെസ് മാനേജ്മെന്റ് ആൻഡ് റിലാക്സേഷൻ തെറാപ്പി പോലുള്ള രീതികൾ ഫലപ്രദമാകും. കുട്ടികൾ ഉറക്കത്തിൽ പല്ലു കടിക്കുന്നത് സ്വാഭാവികമാണ്. ക്രമേണ അത് മാറാറുമുണ്ട്. കുട്ടികൾ രാത്രിയിൽ ശാന്തമായി ഉറങ്ങുന്നതിനായി സംഗീതം, വായന പോലുള്ളവ പരീക്ഷിക്കാം. ഇത് പല്ലുകടി ഇല്ലാതാക്കും. എന്നാൽ പല്ലിറുമൽ മൂലം കുട്ടികളുടെ പല്ലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ തലവേദന, TMJ പെയിൻ തുടങ്ങിയവ ഉണ്ടാവുകയോ ചെയ്താൽ ദന്തരോഗ വിദഗ്ധനെ സന്ദർശിക്കണം. മറ്റൊരു ഫലപ്രദമായ മാർഗമാണ് മൗത്ത് ഗാർഡുകളും സ്പ്ലിന്റുകളും. ഇവ ഉപയോഗിക്കുന്നത് ബ്രക്സിസം മൂലം പല്ലിനുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കാൻ സഹായിക്കും. ബ്രക്സിസം ഉള്ളവർ ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ കഠിനമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് പല്ലുകടിയുടെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ദന്തരോഗ വിദഗ്ധനെ സമീപിക്കുക. പല്ലുകടിയുടെ തീവ്രത വിലയിരുത്താനും നിലവിലെ കേടുപാടുകൾ പരിഹരിക്കാനും ബദൽ ചികിത്സാ രീതികൾ തീരുമാനിക്കാനും ഈ സന്ദർശനം സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഡെന്റൽ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. മെയിൽ ID ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്